ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു അടിപൊളി ചെമ്മീൻ റോസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് ചെമ്മീൻ ഡിഷസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയേക്കാം. അപ്പോൾ ഇതൊരു വെറൈറ്റി ആണ് കേട്ടോ. നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. നോർത്ത് ഇന്ത്യൻസൊക്കെ എങ്ങനെയാണ് ചെമ്മീൻ റോസ്റ്റ് അടിപൊളി ടേസ്റ്റ് തയ്യാറാക്കുന്നത് എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസുകളാട്ടോ ഞാൻ നിങ്ങൾക്ക് ആദ്യം പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഒരു 300 ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയാണ് എടുത്ത് വെച്ചിരുന്നത്. വിനെഗറും വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ട് കഴുകിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ വിനെഗർ ചേർത്ത് കഴുകിയ ഈ മീനിനൊക്കെ ഒരു ഉളുമ്പ് മണമുണ്ടല്ലോ, അതെല്ലാം മാറിക്കിട്ടും കേട്ടോ. ഇനി ഞാൻ ഒരു മീഡിയം സൈസുള്ള 1.5 സവാള ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. വളരെ ചെറിയ കഷ്ണമാക്കിയിട്ട് അതുപോലെ മീഡിയം സൈസിലുള്ള തക്കാളിയും ഇതുപോലെ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ 2 വലിയ പച്ചമുളക് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് 2 ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ്. 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി എടുത്തേക്കണ നമ്മുടെ വലിയ ജീരകത്തിൻ്റെ പൊടിയാണ്. അത് ഞാൻ 1 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കരിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ മല്ലിയിലയും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്തോട്ടോ. അവിടെ ഫുഡിൽ മെയിൻ മല്ലിയിലയാണ്, അപ്പോൾ എനിക്കത് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് 1/2 ടേബിൾ സ്പൂണോളം ഗരം മസാലയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനായിട്ട് എടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇതിന് ഏറ്റവും നല്ല പോലെ മസ്റ്റാർഡ് ഓയിൽ അങ്ങി കൂടുതൽ നമുക്ക് ടേസ്റ്റ് കിട്ടും. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. ഞാൻ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമ്മുടെ ചെമ്മീനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും, ഒരുപാടൊന്നും വേണ്ട, ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. വേണേൽ ഈ സമയത്ത് നിങ്ങൾക്ക് പൊടിക്ക് ഉപ്പും കൂടെ ആഡ് ചെയ്യട്ട്, ആഡ് ചെയ്തേലും കുഴപ്പമില്ല. ഇങ്ങനെ മിക്സ് ചെയ്ത ശേഷം ഞാൻ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അവിടെ എന്ത് ചെമ്മീൻ്റെ ഒരു റെസിപ്പീസ് തയ്യാറാക്കുകയാണെങ്കിലും അവർ ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി തിരുമ്മിയിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാറുണ്ട്. അപ്പോൾ അവർ തുടർന്ന് അതേ മെത്തേഡിൽ തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, അതിനുശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. അങ്ങനെ ഞാൻ എൻ്റെ ചെമ്മീൻ എല്ലാം ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വന്ന് മിക്സാക്കി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് ലാസ്റ്റായിട്ടോ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല ബൊറോട്ടയുടെയോ പത്തിരിയുടെ ഒക്കെ കൂടെ കഴിക്കാനും അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ അതേ എണ്ണയിൽ തന്നെയാണ് ഞാൻ നമ്മുടെ സബോള വഴറ്റാനായിട്ട് ഇട്ടിരിക്കുന്നത്. വേണമെങ്കിൽ കുറച്ചുകൂടി എണ്ണ കൂടി ആഡ് ചെയ്തോളൂ, 1 ടേബിൾ സ്പൂണോളം വേണമെങ്കിൽ. ഇനി എണ്ണ നിങ്ങൾക്ക് കുറച്ച് ഉപയോഗിക്കാൻ ഇഷ്ടമാണെങ്കിൽ അത് അങ്ങനെ ചെയ്താൽ മതി. ഞാൻ പറയുകയാണ് പ്രത്യേകിച്ച് നിങ്ങളുടെ മസ്റ്റാർഡ് ഓയിൽ ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക. അത് ഞാൻ സബോള നന്നായിട്ട് ഒന്ന് വഴറ്റുന്നുണ്ട്. ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്ക് വഴറ്റി എടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന എല്ലാ പൊടികളും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. നമ്മുടെ കറിവേപ്പിലയും അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മല്ലിയിലയും ഉണ്ടെങ്കിൽ അതും കൂടെ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുത്തോളൂ. നന്നായിട്ട് മിക്സാക്കുക, നമുക്ക് ആ പച്ചമണം പോകുന്നതുവരെയും. അതിനുശേഷം ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല കേട്ടോ, കുറച്ച് വെള്ളമേ ഉള്ളൂ, ഒരു 1/2 ഗ്ലാസോളം വരും. അതിനുശേഷം നന്നായിട്ട് ഞാൻ മിക്സാക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സാക്കിയ ശേഷം അതിൻ്റെ ഒരു പച്ച മണമൊക്കെ പോയി എണ്ണ തെളിഞ്ഞു വന്നപ്പം നമ്മൾ നേരത്തെ അരച്ചു വെച്ച തക്കാളി പേസ്റ്റും പച്ചമുളകും കൂടെ ഈ സമയത്താണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കാം. ആ തക്കാളിയുടെ ആ ചൊവയൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച നമ്മുടെ ചെമ്മീനും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വയ്ക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിക്കുക കേട്ടോ. നമുക്ക് ചെമ്മീൻ കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട്. അപ്പോൾ അതിനുള്ള വെള്ളം ഒഴിക്കുക. അങ്ങനെ 2-3 പ്രാവശ്യം തട്ടിപ്പൊത്തിയ ശേഷം വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയ ശേഷം നമുക്ക് ഇതുപോലെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ നല്ല അടിപൊളി ഒരു ചെമ്മീൻ റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്.
അപ്പം നിങ്ങൾക്ക് കാണും പോലെ തന്നെയാണ്, നല്ലൊരു സ്പൈസിയാണ്, അതുപോലെ നല്ല ടേസ്റ്റാണ്. അപ്പം എരിവിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയി. നിങ്ങളുടെ ഇഷ്ടം പോലെ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പം നമ്മളൊരു നോർത്ത് ഇന്ത്യയിൽ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റിൽ അതേ രുചിയിൽ നമ്മുടെ അടുക്കളയെ, നമ്മുടെ കൊച്ചടുക്കളയെ തയ്യാറാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇനി നിങ്ങൾ എന്തായാലും ചെമ്മീൻ വാങ്ങുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എല്ലാവർക്കും ചെമ്മീൻ കഴിക്കാൻ പറ്റിയല്ല, ചിലർക്ക് വയറുവേദന വരാറുണ്ട്. അങ്ങനെയുള്ളവർ ആ ചെമ്മീൻ്റെ അകത്തുള്ള നൂലുണ്ടല്ലോ അതെടുത്ത് മാറ്റിയാൽ മതി. അപ്പം നമുക്ക് ആ വയറുവേദന വരത്തില്ല. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മൾ ഇനി അടുത്ത അടിപൊളി റെസിപ്പിയുമായി കാണുന്നത് വരെ ബി ഹാപ്പി, സ്റ്റേ പോസിറ്റീവ്. Thank you for watching Zayang's Kitchen KTM.